morning, my dear students. Welcome back to SS class. Today, I am going to learn about the revolution and everyday life. In this topic, we will discuss about how did the revolution affect the everyday life of the people. ഈ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫ്രാൻസിലെ ജനങ്ങളുടെ ജീവിത രീതിയെ എങ്ങനെയാണ് റെവല്യൂഷൻ ബാധിച്ചിരുന്നത്. ഇൻ ദിസ് ടോപ്പിക് സ്റ്റാർട്സ് വിത്ത് എ ക്വസ്റ്റ്യൻ. ക്യാൻ പൊളിറ്റിക്സ് ചേഞ്ച് ദ ക്ലോത്ത്സ് പീപ്പിൾ വെയർ, ദ ലാംഗ്വേജ് ദേ സ്പീക്ക്, ഓ ദ ബുക്സ് ദേ റീഡ്? അതായത് ഫ്രഞ്ചിലുണ്ടായിരുന്ന ആ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, അവർ ധരിച്ചിരുന്ന ക്ലോത്ത്സിനെ മാറ്റാൻ സാധിക്കുമോ, അതുപോലെ തന്നെ സംസാരിക്കുന്ന ലാംഗ്വേജിൽ വ്യത്യാസം വരുത്താൻ സാധിക്കുമോ, അവർ വായിക്കുന്ന ബുക്സുകൾ മാറ്റുവാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ഇതിനകത്ത് ഉള്ളത്. അതിൻ്റെ ആൻസേഴ്സ് ആണ് നമുക്ക് ഈ പാരഗ്രാഫിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ദ ഇയേഴ്സ് ഫോളോയിങ് 1789 ഇൻ ഫ്രാൻസ് സോ മെനി സച്ച് ചേഞ്ചസ് ഇൻ ദ ലൈഫ്സ് ഓഫ് മെൻ, വുമൻ ആൻഡ് ചിൽഡ്രൻ. അതായത് 1789 പോലെയുള്ള ഇയേഴ്സിൽ ഫ്രാൻസിൽ ധാരാളം ചേഞ്ചസ് ഉണ്ടായിരുന്നു. ദ ലൈഫ്സ് ഓഫ് മെൻ, പുരുഷന്മാരുടെ, വിമൻ, സ്ത്രീകളുടെ ആൻഡ് ചിൽഡ്രൻ, കുട്ടികളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദ റവല്യൂഷണറി ഗവൺമെന്റ് ടുക്ക് ഇറ്റ് അപ്പോൺ ദംസെൽസ് ടു പാസ് ലോസ് ദാറ്റ് വുഡ് ട്രാൻസ്ലേറ്റ് ദ ഐഡിയാസ് ഓഫ് ലിബർട്ടി ആൻഡ് ഇക്വാളിറ്റി ഇൻ ടു എവറി ഡേ പ്രാക്ടീസ്. ദ റവല്യൂഷണറി ഗവൺമെന്റ്, ഫ്രാൻസിലെ ഗവൺമെന്റ് ടു പാസ് ലോസ്, ധാരാളം നിയമങ്ങൾ പാസ്സാക്കിയിരുന്നു. ദാറ്റ് വുഡ് ട്രാൻസ്ലേറ്റ് ഐഡിയസ് ഓഫ് ലിബർട്ടി ഇക്വാളിറ്റി ഇൻ ടു എവറി ഡേ പ്രാക്ടീസ്. വി നോ ദാറ്റ് ദ ഇമ്പോർട്ടൻറ്റ് ഐഡിയാസ് ഓഫ് ഫ്രഞ്ച് റവല്യൂഷൻ വാസ് ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി. ലിബർട്ടി, സ്വാതന്ത്ര്യം, ഫ്രീഡം. ഇക്വാളിറ്റി, ഈക്വൽ ഫോർ ഓൾ. ആൻഡ് ഫ്രറ്റേണിറ്റി, ബ്രദർഹുഡ്, സാഹോദര്യം. ഇങ്ങനെയുള്ള ഐഡിയാസ് എവറി ഡേ പ്രാക്ടീസ്, അതായത് എവറി ഡേ ലൈഫിൽ ഇങ്ങനെയുള്ള ആശയങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നു. One important law that came into effect on soon after the storming of Bastille in summer of 1789. One important law was abolition of censorship in the old regime, all written material and cultural activities. The most important law was introduced by French government was the abolition of censorship. The most important law was introduced by French government, the abolition of censorship. What do you mean by censorship? Censorship means prohibition of any part of books, films, news, etc. that are considered unexcept or threat to security. That means prohibition, prohibitiya nu paraya tadeyga, of any part of books, films, news, etc. newsgala, vaarthagala, ബുക്കുകൾ, ഫിലിംസ്,
ഇവയെല്ലാം തടയുന്നു. കൺസിഡർ ടു ബി അൺഎക്സെപ്റ്റ് ഓർ ത്രെറ്റ് ടു സെക്യൂരിറ്റി ഇവയെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നു, അല്ലെങ്കിൽ അത് ഭീഷണി സെക്യൂരിറ്റിക്ക് ഭീഷണിയായിട്ടുള്ള ഒന്നിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, അതിനെയാണ് സെൻസർഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റിന് എതിരായിട്ട് ന്യൂസുകൾ അച്ചടിക്കുക, അതുപോലെ തന്നെ സിനിമകൾ നിർമ്മിക്കുക, ബുക്സ് പബ്ലിഷ് ചെയ്യുക, ഇതിനെയൊക്കെ ആ ഗവൺമെന്റ് തടഞ്ഞിരുന്നു. അതിനെയാണ് സെൻസർഷിപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ദ അബോളിഷൻ ഓഫ് സെൻസർഷിപ്പ്, അബോളിഷൻ ഇസ് സ്റ്റോപ്പ്, സെൻസർഷിപ്പിനെ ഇല്ലാതാക്കി. ഫ്രഞ്ച് ഗവൺമെന്റ് ആദ്യം സെൻസർഷിപ്പ് നടപ്പാക്കിയിരുന്നു, എന്നാൽ പിന്നീട് സെൻസർഷിപ്പിനെ അബോളിഷ് ചെയ്തു. അബോളിഷ് ചെയ്യാൻ കൊണ്ട് നിർത്തലാക്കിയിരുന്നു. വാട്ട് യു മീൻ ബൈ സെൻസർഷിപ്പ്? പ്രൊഹിബിഷൻ ഓഫ് എനി പാർട്ട് ഓഫ് ന്യൂസ്, ബുക്സ്, ഫിലിംസ് എക്സെട്ര ദാറ്റ് കൺസിഡേർഡ് അൺഎക്സെപ്റ്റ് ഓർ ത്രെറ്റ് ടു സെക്യൂരിറ്റി. അതായത് ഫ്രഞ്ച് ഗവൺമെന്റിന് അനുയോജ്യമായിട്ടുള്ള വാർത്തകൾ മാത്രമേ അന്ന് പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫ്രഞ്ച് ഗവൺമെന്റിനെ പ്രകീർത്തിച്ചുകൊണ്ടിരുന്ന ബുക്കുകൾ മാത്രമേ അന്ന് പുറത്തിറക്കുവാനായിട്ട് സമ്മതിച്ചിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഫിലിംസ്, ഇവയെല്ലാം ഫ്രഞ്ച് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവയായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ സെൻസർഷിപ്പ്, അതിനെ ഒഴിവാക്കുമായിരുന്നു. എന്നാൽ ആ ഒരു നിയമം അബോളിഷ് ചെയ്തു, നിർത്തലാക്കിയിരുന്നു. ബുക്സ്, ന്യൂസ് പേപ്പേഴ്സ്, പ്ലേസ് പ്ലേസ് മീൻസ് നാടകങ്ങൾ കുഡ് ബി പബ്ലിഷ്ഡ് ഓർ പെർഫോം ഓൺലി ആഫ്റ്റർ ദേ ഹാഡ് ബീൻ അപ്രൂവ്ഡ് ബൈ സെൻസേഴ്സ് ഓഫ് ദ കിംഗ്. അതായത് നാടകങ്ങൾ, ന്യൂസ് പേപ്പേഴ്സ്, ബുക്സ് ഇവയെല്ലാം പബ്ലിഷ് ചെയ്യണമെങ്കിൽ അന്ന് കിങ്ങിൻ്റെ അനുമതി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അതിനെ അവിടെ പബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. നൗ ദ ഡിക്ലറേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് മാൻ ആൻഡ് സിറ്റിസൺ പ്രൊക്ലൈംഡ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ടു ബി നാച്ചുറൽ റൈറ്റ്. ഡ്യൂറിംഗ് ദാറ്റ് സിറ്റുവേഷൻ ഡിക്ലറേഷൻ ഓഫ് റൈറ്റ്സ് മാൻ ആൻഡ് സിറ്റിസൺ പ്രൊക്ലൈംഡ്. ആ സമയത്ത് ദ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ്ഡ് ഡിക്ലറേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് മാൻ ആൻഡ് സിറ്റിസൺ. അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ആരംഭിച്ചത് ഡിക്ലറേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് മാൻ ആൻഡ് സിറ്റിസണോട് കൂടിയാണ് ആരംഭിച്ചത്. അത് പ്രൊക്ലൈം, അത് ഡിക്ലെയർ ചെയ്തിരുന്നത്, പ്രൊക്ലൈം ചെയ്യാന്ന് പറഞ്ഞാൽ ഡിക്ലെയർ ചെയ്യുക, പ്രഖ്യാപിക്കുക. ഫ്രീഡം ഓഫ് സ്പീച്ച്, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം. ആൻഡ് എക്സ്പ്രഷൻ, എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ടു ബി നാച്ചുറൽ റൈറ്റ്, ഇവ രണ്ടും നാച്ചുറൽ പ്രകൃതിദത്തമായിട്ടുള്ള അവകാശമാണെന്നാണ് പറയപ്പെടുന്നത്. ന്യൂസ് പേപ്പേഴ്സ്, പാംലെറ്റ്സ്, പാംലെറ്റ്സ് എന്ന് പറഞ്ഞാൽ സ്മോൾ ബുക്ക്ലെറ്റ്, ചെറിയ ലഘുലേഖകൾക്കാണ് പാംലെറ്റ്സ് എന്ന് പറയുന്നത്. ബുക്സ് ആൻഡ് പ്രിന്റഡ് പിക്ചേഴ്സ് ഫ്ലഡഡ് ദ ടൗൺസ് ഓഫ് ഫ്രാൻസ് ഫ്രം വെയർ ദേ ട്രാവൽ റാപ്പിഡ്ലി ഇൻ ദ കൺട്രി സൈഡ്. അതുകൂടാതെ ആ സമയത്ത് ന്യൂസ് പേപ്പേഴ്സ്, സ്മോൾ ബുക്ക്ലെറ്റ് അതാണ് പാംലെറ്റ്സ്, ബുക്സ് ആൻഡ് പ്രിന്റഡ് പിക്ചേഴ്സ് പലതരത്തിലുള്ള പിക്ചേഴ്സ് ടൗൺ മുഴുവനും ഫ്രാൻസിലെ നഗരം മുഴുവനും അത് വ്യാപിക്കുവാനായിട്ട് തുടങ്ങിയിരുന്നു. ദേ ഓൾ ഡിസ്ക്രൈബ് ആൻഡ് ഡിസ്കസ്ഡ് the events and changes taking place in France. ee books ile adu pole thane printed pictures adellam show cheynathu aa kaalagattathil undayittulla sambhavangaleyanu. freedom of the press also mean that opposing views of events could be expressed. freedom of press, പുസ്തകങ്ങൾ അച്ചടിക്കുവാനായിട്ട് പ്രസ്സിന് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒപ്പോസിംഗ് വ്യൂസ് ഓഫ് ഈവൻസ് കുഡ് ബി എക്സ്പ്രസ്ഡ്. ഇങ്ങനെയുള്ള പുസ്തകങ്ങളിൽ ഈവൻസ്, ആ കാലഘട്ടത്തിൽ നടന്നിരുന്ന സംഭവങ്ങളെ കൂടുതലായിട്ട്
എൻകറേജ് ചെയ്തുകൊണ്ടാണ് കാണിച്ചിരുന്നത്. Each side sought to convince others of its position through the medium of rain, plays, songs and festive processions attracted large numbers of people. അതായത് ഇങ്ങനെയുള്ള നാടകങ്ങളിലൂടെയും ബുക്കുകളിലൂടെയും അതുപോലെ തന്നെ ഫെസ്റ്റീവ് പ്രൊസഷൻസ് ജാഥകൾ സംഘടിപ്പിക്കുകയും ഇതെല്ലാം ആളുകളെ കൂടുതൽ അട്രാക്ട് ചെയ്തിരുന്നു. This was one way they could grasp and identify with ideas such as liberty or justice that political philosophers wrote about a length in text which only a handful educated people could read. അതായത് സാധാരണ പുസ്തകങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വായിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെ ഐഡിയാസ് പേപ്പറിലൂടെയും അതുപോലെ തന്നെ ബുക്സുകളിലൂടെയൊക്കെ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കൊപ്പം വായിക്കുവാനായിട്ട് സാധിച്ചു. ഐഡിയാസ് മനസ്സിലായി. ലിബർട്ടി, സ്വാതന്ത്ര്യം, ജസ്റ്റിസ്, നീതി എന്താണെന്ന് അവർക്ക് ആ ഐഡിയാസ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ദാൻ പൊളിറ്റിക്കൽ ഫിലോസഫേഴ്സ് റോട്ട് എബൌട്ട് ദ ലെങ്ത്ഇൻ ടെസ്റ്റ്. ലിബർട്ടിയെ കുറിച്ച്, ജസ്റ്റിസിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത് ഫിലോസഫേഴ്സ് ആയിരുന്നു, തിങ്കേഴ്സ് ആയിരുന്നു. വിച്ച് ഓൺലി എ ഹാൻഡ്ഫുൾ എഡ്യൂക്കേറ്റഡ് പീപ്പിൾ കുഡ് റീഡ്. അവയെല്ലാം വായിച്ചിരുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. എന്നാൽ പേപ്പറിലൂടെയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ സാധാരണ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്കും അത് വായിക്കുവാനായിട്ട് സാധിച്ചിരുന്നു. നെക്സ്റ്റ് ഈസ് കൺക്ലൂഷൻ ഓഫ് ദിസ് ടോപ്പിക്. In 1804, Napoleon Bonaparte crowned himself Emperor of France. 1804, Napoleon Bonaparte ഫ്രാൻസിന്റെ റൂളറായിട്ട് മാറിയിരുന്നു. He set out to conquer neighboring European countries. അദ്ദേഹം ഫ്രാൻസിന്റെ നൈബറിംഗ് കൺട്രീസ്, അയൽ രാജ്യങ്ങൾ കീഴടക്കിയിരുന്നു. The neighboring countries of France was Austria, Prussia, etc. European countries dispossessing dynasties and creating kingdoms where he placed members of his family. Napoleon Bonaparte dispossessing dynasties. Dispossessing means destroying dynasty ഒഴിവാക്കി. And creating new kingdoms, പുതിയ രാജവംശം ഉണ്ടാക്കുക. Where he placed members of his family. എന്നിട്ട് ആ കിങ്ഡത്തിൽ തൻ്റെ ഫാമിലീസിനെ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. Napoleon saw his role as a modernizer of Europe. Napoleon അദ്ദേഹം സ്വന്തമായിട്ട് തൻ്റെ പ്രവൃത്തികളെ കണ്ടിരുന്നത് മോഡേണൈസർ, യൂറോപ്പിനെ മോഡേണൈസ് ചെയ്യുന്ന, പരിഷ്കരിക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്. He introduced many such protection of private property and uniform system of weights and measures provided by decimal system. He introduced many laws such as protection of private property. അദ്ദേഹം പല നിയമങ്ങൾ കൊണ്ടുവന്നു. പ്രൈവറ്റ് ആയിട്ടുള്ള സ്വത്തുക്കൾ സംരക്ഷിച്ചിരുന്നു, പ്രൈവറ്റ് പ്രോപ്പർട്ടി. ആൻഡ് യൂണിഫോം സിസ്റ്റം ഓഫ് വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ്, അളവുകളും തൂക്കങ്ങൾക്കും ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരുന്നു. അക്കാലഘട്ടത്തിൽ പല കടകളിലെ പല വിലയായിരുന്നു, പല അളവുകളായിരുന്നു, പല തൂക്കങ്ങളായിരുന്നു. അതെല്ലാം അദ്ദേഹം മാറ്റിയിട്ട് ഹി ഇൻട്രൊഡ്യൂസ്ഡ് എ യൂണിഫോം സിസ്റ്റം ഓഫ് വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ്. അദ്ദേഹം അളവുകളും തൂക്കങ്ങളും യൂണിഫോമിറ്റി കൊണ്ടുവന്നു, ഒരേപോലെയാക്കി. ഇനിഷ്യലി മെനി സോ നെപ്പോളിയൻ ആസ് എ ലിബറേറ്റർ ഹു വുഡ് ബ്രിങ് ഫ്രീഡം ഫോർ ദ പീപ്പിൾ. അദ്ദേഹത്തെ മറ്റ് ജനങ്ങൾ കണ്ടിരുന്നത് ലിബറേറ്റർ, അതോടൊപ്പം തന്നെ ഫ്രീഡം ഫോർ ദ പീപ്പിൾ, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊണ്ടുവരുന്ന ആളായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിച്ചിരുന്നത്, ലിബറേറ്റർ. But soon Napoleon's armies came to be viewed everywhere as an invading force. പിന്നീടാണ് മനസ്സിലായത് നെപ്പോളിയന്റെ ആർമീസ്, പടയാളികള് ഫ്രാൻസിൽ മുഴുവനും ഇൻവേർഡിംഗ് ഫോഴ്സ് ആയിട്ട് മാറി, അതായത് കീഴടക്കുക,
മറ്റ് നെയ്ബറിംഗ് കൺട്രീസിനെ കീഴടക്കുവാനായിട്ടായിരുന്നു അവർക്ക് താല്പര്യമുണ്ടായിരുന്നത്. ഹി വാസ് ഫൈനലി ഡിക്ലെയർഡ് ഡിഫീറ്റഡ് അറ്റ് വാട്ടർലൂ ഇൻ 1815. ഹി വാസ് ഫൈനലി ഡിഫീറ്റഡ് അറ്റ് വാട്ടർലൂ ഇൻ 1815. 1815 അദ്ദേഹം വാട്ടർലൂ എന്ന യുദ്ധത്തിൽ അദ്ദേഹം തോൽക്കുകയാണ് ചെയ്തിരുന്നത്. മെനി ഓഫ് ഹിസ് മെഷേഴ്സ് carried out the revolutionary ideas of liberty and modern laws to other parts of Europe had an impact on people long after Napoleon had left. എന്നാൽ അദ്ദേഹത്തിന്റെ തോൽവിക്ക് ശേഷം അദ്ദേഹത്തിന്റെ റിഫോംസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലോസ് ഫ്രാൻസിൽ കുറെ നാള് ഉണ്ടായിരുന്നു. The important ideas of Napoleon was liberty and the modern laws. എക്സിസ്റ്റ് ഇൻ ഫ്രാൻസ് ഫോർ എ ലോങ് ടൈം. കുറെ നാൾ അദ്ദേഹത്തിന്റെ കാലശേഷം അല്ലെങ്കിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയതിനു ശേഷവും അദ്ദേഹത്തിന്റെ ലോസ് അതുപോലെ തന്നെ ലിബർട്ടി എന്ന ഐഡിയാസ് ഒക്കെ ഫ്രാൻസിൽ വ്യാപിച്ചിരുന്നു. ദ ഐഡിയാസ് ഓഫ് ലിബർട്ടി ഡെമോക്രാറ്റിക് റൈറ്റ്സ് വേർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ലീഗസി ഓഫ് ഫ്രഞ്ച് റവല്യൂഷൻ. ഫ്രഞ്ച് റവല്യൂഷന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് എന്ന് പറയുന്നത് ലിബർട്ടി സ്വാതന്ത്ര്യം, അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റിക് റൈറ്റ്സ്. ഡെമോക്രാറ്റിക് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പീപ്പിൾ ഇസ് എ സുപ്രീം പവർ, ജനങ്ങൾക്കായിരുന്നു സുപ്രീം പവർ. ദെൻ പീപ്പിൾ കൺട്രോൾ ദ ഗവൺമെന്റ്, ഗവൺമെന്റിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്തു, അതാണ് ഡെമോക്രാറ്റിക് റൈറ്റ്സ്. ദീസ് സ്പ്രെഡ് ഫ്രം ഫ്രാൻസ് the rest of Europe during 19th century. 19th century 19th നൂറ്റാണ്ട് ആയപ്പോഴേക്കും ഇങ്ങനെയുള്ള ഐഡിയാസ് ലിബർട്ടി ഡെമോക്രാറ്റിക് റൈറ്റ്സ് ഇവയെല്ലാം ഫ്രാൻസിൽ 19th നൂറ്റാണ്ടോടുകൂടി വ്യാപിപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. Where feudal system were abolished. അവിടെ feudal system abolish ചെയ്തിരുന്നു. Colonized peoples reworked the idea of freedom from bondage into their movement to create a sovereign nation state. That is, colonized people reworked the idea of freedom. That is, French colony comes in there. Our freedom idea. Manasilaki kunda from the bondage into their movement to create a sovereign nation state. Sondamayita. പരമാധികാരമുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു. ടിപ്പു സുൽത്താൻ ആൻഡ് റാം മോഹൻ റോയ് വേർ ടു എക്സാമ്പിൾസ് ഓഫ് ഇൻഡിവിജ്വൽസ് ഹു റെസ്പോണ്ട് ടു ദ ഐഡിയാസ് കമ്മിങ് ഫ്രം റവല്യൂഷണറി ഫ്രാൻസ്. എന്നാൽ ഇന്ത്യയിലെ തന്നെ സോഷ്യൽ റിഫോംസ് ആയിരുന്ന റാം മോഹൻ റോയ് അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ ഇവരൊക്കെ തന്നെ ഫ്രാൻസിൻ്റെ ഐഡിയാസ് ഉൾക്കൊണ്ടവരായിരുന്നു. Name two Indian individuals who respond to ideas coming from revolutionary France. They are Tipu Sultan and Ram Mohan Roy. How did colonized people create a sovereign state? എങ്ങനെയാണ് colonized people sovereign state എന്ന് പറഞ്ഞാൽ supreme power. Sovereign means supreme power. സുപ്രീം സ്റ്റേറ്റ് പവർ ആയിട്ടുള്ള സ്റ്റേറ്റ് രൂപീകരിച്ചത് എങ്ങനെയായിരുന്നു? കോളനൈസ്ഡ് പീപ്പിൾ, കോളനൈസ്ഡ് പീപ്പിൾ റീവർക്ക് ദ ഐഡിയ ഓഫ് ഫ്രീഡം. ഫ്രീഡം എന്ന ഐഡിയയെ അവർ റീവർക്ക് ചെയ്തുകൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഫ്രം ബോണ്ടേജ് ഇൻ ദെയർ മൂവ്മെന്റ്സ്, അതായത് അവർക്ക് ഫ്രീഡം ഉണ്ടായിരുന്നില്ല, ആ ഫ്രീഡത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് ടു ക്രിയേറ്റ് എ സോറി നേഷൻസ്, അങ്ങനെ ഒരു സുപ്രീം സ്റ്റേറ്റ് ആണ് അവർ ഉണ്ടാക്കിയിരുന്നത്. വാട്ട് ആക്ഷൻ പ്രൂവ്ഡ് നെപ്പോളിയൻ ആസ് മോഡേണൈസർ ഓഫ് യൂറോപ്പ്. യൂറോപ്പ് മോഡേണൈസ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നെപ്പോളിയൻ ചെയ്തിരുന്നത്? ഹി ഇൻട്രൊഡ്യൂസ്ഡ് മെനി ലോസ് സച്ച് ആസ് പ്രൊട്ടക്ഷൻ ഓഫ് പ്രൈവറ്റ് പ്രോപ്പർട്ടി. അദ്ദേഹം ലോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവന്നു. ആൻഡ് എ യൂണിഫോം സിസ്റ്റം ഓഫ് വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ്.
provided by the decimal system. Decimal system ഇന്ത്യയിൽ നടപ്പാക്കി യൂണിഫോം വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇങ്ങനെയുള്ള ആക്ഷൻസ് ആണ് നെപ്പോളിയൻ ചെയ്തിരുന്നത്. When was Napoleon defeated? Napoleon was defeated in Waterloo in 1815. Waterloo vechana Napoleon parajayapettirunnathu. I hope you understood this concept. This chapter was over. Read the text well. Thank you, children. Thank you so much.